നമസ്കാരം. റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ക്ഷയരോഗം ബാധിച്ച് മാസങ്ങളോളം ആശുപത്രിയിൽ കിടന്ന് ഇനി ഒരിക്കലും കളിക്കളത്തിലേക്ക് താൻ മടങ്ങി വരില്ല, ഫുട്ബോൾ ഇനി കളിക്കില്ല എന്ന് നിശ്ചയിച്ചുറപ്പിച്ച് റഷ്യയിൽ നിന്ന് ബ്രസീലിലേക്ക് മടങ്ങിപ്പോയ ഒരാളുണ്ട്. ആ ആൾ ഇപ്പോൾ ബ്രസീലിയൻ ദേശീയ ടീമിന് വേണ്ടി 100 അന്താരാഷ്ട്ര മത്സരങ്ങൾ തികച്ചിരിക്കുന്നു. നമ്മൾ പറഞ്ഞു വരുന്നത് തിയാഗോ എമിലിയാനോ ഡാ സിൽവ എന്ന തിയാഗോ സിൽവയെ കുറിച്ചാണ്, ബ്രസീലിൻ്റെ വല്യേട്ടനെ കുറിച്ചാണ്, അവരുടെ ഡിഫൻസിലെ ശക്തി ദുർഗത്തെക്കുറിച്ചാണ്. അദ്ദേഹത്തിൻ്റെ കരിയറിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നിമിഷമുണ്ടായിരുന്നു പോർട്ടോയിൽ നിന്ന് ഡൈനാമോ മോസ്കോയിലേക്ക് റഷ്യൻ ക്ലബിലേക്ക് പോയ സമയം. ആ സമയത്ത് അദ്ദേഹം ക്ഷയരോഗത്തിന് അടിമയാകുന്നു, ക്ഷയരോഗം അദ്ദേഹത്തെ പിടിപെടുന്നു, പിന്നീട് മാസങ്ങളോളം ആശുപത്രിയിൽ കിടക്കുന്നു. ഇനി ഒരിക്കലും കളിക്കളത്തിലേക്ക് മടങ്ങി വരില്ല എന്ന് ദൃഢനിശ്ചയം എടുത്തുകൊണ്ടാണ് ബ്രസീലിലേക്ക് അദ്ദേഹം മടങ്ങിപ്പോകുന്നത്. പക്ഷേ അവിടെ വെച്ച് അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങൾ വീണ്ടും കളിക്കളത്തിലേക്ക് താരത്തെ മടക്കി കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ നടത്തി. ഒടുവിൽ അദ്ദേഹം ഫ്ലുമിനൻസിലൂടെ ഫുട്ബോളിലേക്ക് മടങ്ങി വന്നു. അവിടെ നിന്ന് എസി മിലാൻ, പിന്നീട് പാരീസ് സെൻ ജർമൻ, ഇപ്പോൾ ചെൽസിയിൽ വെച്ചിട്ട് യുവേഫ ചാമ്പ്യൻസ് ലീഗിൽ അദ്ദേഹം മുത്തമിടുകയും ചെയ്തു. ഇതിനോടൊപ്പം 2008 മുതൽ ബ്രസീലിയൻ ദേശീയ ടീമിൻ്റെ ജേഴ്സി അണിയുന്നു. ഇന്നിപ്പോൾ 100 അന്താരാഷ്ട്ര മത്സരങ്ങൾ തികച്ചിരിക്കുന്നു. കൊളംബിയക്കെതിരെ ബ്രസീൽ സമനിലയിൽ പിരിഞ്ഞ ആ മത്സരത്തിൽ എതർ മിലിറ്റാവോക്ക് പകരക്കാരനായി സബ്സ്റ്റിറ്റ്യൂട്ട് റോളിലാണ് ടിറ്റെ ഇതിഹാസ താരത്തെ കളിക്കളത്തിലേക്ക് വിട്ടത്. അദ്ദേഹം തൻ്റെ 100-ാമത്തെ അന്താരാഷ്ട്ര മത്സരം കളിച്ചിരിക്കുന്നു. ആരെയും ഇൻസ്പയർ ചെയ്യിക്കുന്ന ഒരു സ്റ്റോറി തന്നെയാണ് തിയാഗോ സിൽവക്കുള്ളത്. എന്തായാലും മത്സരശേഷം തിയാഗോ സിൽവ ഈ ഒരു അച്ചീവ്മെൻറ്റിനെ കുറിച്ച് വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ്, തീർച്ചയായിട്ടും ഇതൊരു വലിയ അഭിമാനത്തിൻ്റെ നിമിഷമാണ്, എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു സ്പെഷ്യൽ ഡേ ആണ്. ഒരിക്കലും എൻ്റെ ഏറ്റവും മികച്ച സ്വപ്നങ്ങളിൽ പോലും ഇങ്ങനെയൊന്ന് ഞാൻ സ്വപ്നം കണ്ടിരുന്നില്ല. ഞാൻ വളരെയധികം സന്തുഷ്ടനാണ് ഇത്തരത്തിൽ എനിക്ക് മുന്നോട്ട് പോകാൻ കഴിഞ്ഞതിൽ, ഇത്തരത്തിലുള്ള കാര്യങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യാൻ കഴിഞ്ഞതിൽ ഞാൻ വളരെയധികം നന്ദിയുള്ളവനുമാണ്. ഇത് ഇനിയും മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ബ്രസീലിയൻ ദേശീയ ടീമിന് വേണ്ടി ഇനിയും കളിക്കാൻ കഴിയുക, ബ്രസീലിനെ സെർവ് ചെയ്യുക എന്നുള്ളത് ഇനിയും എനിക്ക് സാധിക്കും, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇങ്ങനെ മുന്നോട്ട് പോകാൻ കഴിയുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്, വലിയ അഭിമാനമുണ്ട് എന്നാണ് തിയാഗോ സിൽവ പറഞ്ഞിരിക്കുന്നത്. വീഡിയോ സാധിക്കുന്നത് ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് വീട്ടിലെത്താം.